ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയൊരു വീഡിയോ ആണ്. ബാർബി സീഡ്സ് കപ്പിൾസിൻ്റെ അൺബോക്സിംഗ് ആണ് ഞാൻ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ പാക്കറ്റിൽ കാണുന്ന പോലെ നല്ല മനോഹരമായ ബാർബി കപ്പിൾസ് ഒരു പാവയാണ് അൺബോക്സിങ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സിലേക്ക് കിടക്കാം. ഇതിൽ നമുക്ക് രണ്ട് ചെറിയ കുട്ടി പാവയും പിന്നെ ഡൈനിങ് ടേബിൾ, കസേര, ചെയർ, പിന്നെ രണ്ട് വലിയ ഡോളുണ്ട്. ഒരു കപ്പിൾസ് ഡോളാണ്. നല്ല മനോഹരമായ കപ്പിൾസ് ഡോളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് ഡ്രസ്സും ഇതിൽ വെച്ചിട്ടുണ്ട്, ഒരു ബ്ലൂവും റെഡും. ചീപ്പും കൊടുത്തിട്ടുണ്ട്. മുടി 20 രൂപ ചീപ്പാണ്. അത്യാവശ്യം മുടി ലെങ്ത്ത് കൂടിയ ഹെയറാണ് ഈ ഡോളിനുള്ളത്. നല്ല മനോഹരമായ ഡോളാണ്. എല്ലാ കുട്ടികൾക്കും ഇത് ഇഷ്ടമാവും. ഇതിൻ്റെ കൂടെ ഒരു ഡൈനിങ് ടേബിൾ, ഡൈനിങ് ടേബിൾ, ചെയർ എന്നിവയെല്ലാം ലഭിക്കുന്നുണ്ട്. പിന്നീട് ഇതിൽ രണ്ട് ചെറിയ കുട്ടിപ്പാവയും ഇതിൽ ലഭിക്കുന്നുണ്ട്. നല്ല മനോഹരമായ ഡോളാണ് ഇത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ അമർത്തുക. താങ്ക് യു.